Krishna Hare Jaya, Krishna Hare, Krishna Hare Jaya, Krishna Hare Jaya, Krishna Hare Jaya, Krishna Hare. Krishna ഇങ്ങോട്ട് നോക്ക്. കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ. മെല്ലനെ ചെല്ലേ, ഫാസ്റ്റ് ആക്കാൻ. നമോ ഹരി ശ്രീ ഗണപതി തന്നൂടെ പുഞ്ചിരിയായൊരു ചന്ദ്രികാമയിൽ പരക്കയാലേ പലാഴി വെള്ളത്തിൽ മുങ്ങി നിന്നിടുന്ന ലാഭമായൊരു ശൈലം പോലെ മേവി നിന്നിടുന്ന ദൈവം തന്നെ ഞാൻ കൈവണങ്ങിടുന്നേ കാത്തുകൊള്ളുവാൻ. നീയെ പാട്ടുവാൻ ഒട്ടു നിന്നിടുമെൻ ആർത്തിയെ തീർത്തു തുണയ്ക്കണമേ. ദേശികനാഥൻ പാദങ്ങളെ ശോഭ പേശലമായൊരു രേണുലേശം ലേശങ്ങളേശുന്ന ആശയം തന്നിലാക്കുന്നേ ഞാൻ. വാരണവിരന്തനാനം കൈകൊണ്ടു പൂരിച്ചവൻ മതവൈമയിൽ നിന്നോ വിളങ്ങുന്ന ദൈവതം തങ്കനെ എന്നും വിളങ്ങുക എന്നിൽ മേമേ. ഭാരതീ ദേവീതൻ ഭൂരിയായുള്ളൊരു കാരുണ്യപുരവും വെറിടാതെ നന്മൊഴി നൽകുവാൻ നന്മകളു വിളങ്ങുവെന്നിൽ. ഭാരതമായൊരു പീയൂഷരാശിക്കും കാരണമായൊരു വാരിധിയായി വ്യാസനായുള്ളൊരു മാമൂനി തൻകൃപ ദാസനാമെന്നിൽ പൂരം വേണമേ. മൂഢത കൊണ്ടു ഞാൻ ഏതാനുമുണ്ടിന്നു കാടായി ചൊല്ലുവാൻ ഭാവിക്കുന്നു. ഭൂരികളായുള്ള സൂരികളെല്ലാരും ചിരാതെ നിന്നു പോറുക്കേണമേ. സംസാരമോക്ഷത്തിൽ കാരണമായതു വൈരാഗ്യമെന്നല്ലോ ചൊല്ലിക്കേൾക്കൂ. എന്നതു തന്നെ വരുത്തി നിന്നിടുവാൻ ഇന്നീതു തന്നെ ഞാൻ നിർമ്മിക്കുന്നു. ബോധമില്ലാതെ ഞാൻ എഴുമേ വല്ലാതെ ഗാഥയായി ചൊല്ലുന്നു ഭാഷയായി. നിർഗുണനായുള്ളോരീശനെ കൊണ്ടല്ലോ നിർഗുണമായതു ചേരുമപ്പോൾ. കാടായി ചൊല്ലിലും കൈരവ വൈരൻ ഇടാനോ നിന്നുള്ള നിലയല്ലോ എന്നതു കൊണ്ടേനെ ഉള്ളിലുമേ മന്ദതയിൽ നീതു നിർമ്മിക്കുമ്പോൾ. മാപാപം പോക്കുന്നേനെന്നു കേൾക്കൂ. എന്നതു കൊണ്ടു ഞാൻ വന്ധ്യരായുള്ളോരെ വന്ദിച്ചു കൊണ്ടിതു നിർമ്മിക്കുന്നു. പാലാഴി മധുതൻ പാലിച്ചു പോരുന്ന ഓലാധിനാഥനുദയവർമ്മൻ ആജ്ഞയെ ചെയ്യുകയാൽ അജ്ഞനായുള്ള ഞാൻ രാജ്ഞനെന്നിങ്ങനെ ഭാവിച്ചിപ്പോൾ. ദേവകി സുനുവായി മേവി നിന്നിടുന്ന ദേവ
വീതി മാറ്റിക്കൂടെ ലേശം ലേശം വീതിയൊന്നും വേണ്ട ശ്രീപത്മനാഥൻ തഞ്ചായ ഇന്നിങ്ങനെ പേർ പെറ്റു നിന്നൊരു മേദിനി താൻ ദുഷ്ടരായുള്ളൊരു മന്നവരെല്ലാരും ഒട്ടേറെ പോന്നു പിറക്കയാലേ അന്തമില്ലാതൊരു ഭാരത്താൽ മേദിനി സന്താപം പൂണ്ടു തളർന്നു നിന്നേ ധേനുവായി ചെന്നു വിരിഞ്ചനോടെല്ലാം വേദനയോദിനാൾ കാതരയായി കഷ്ടരായുള്ളൊരു ദുഷ്ടരെ സൃഷ്ടിച്ച് ഒട്ടേറിപ്പോകുന്നു തമ്പുരാനെ ഭാരത്തെ കൊണ്ടു ഞാൻ പാതാള ലോകത്തു പാരാതെ വീഴുന്നതുണ്ടു നേരെ പിണ്ടരെ തൂകുന്ന വൻഭാരമിങ്ങനെ ഉണ്ടായില്ലെന്നുമേ പണ്ടെനിക്കോ കുമ്പിട്ടു നിന്നൊരു കൂർമ്മവും ജഞ്ചമ്മിൽ കൺവിട്ടു പോകുന്നതുണ്ടു പാർത്താൽ മൂക്കനായി നിന്നൊരു പന്നകനാഥൻ താൻ ശുൽക്കാരമേറുന്നു പിന്നീനല്ല ആനകളെല്ലാം ഈ ദീനങ്ങളായി ആനനം താഴ്ത്തിത്തളർന്നു കൂടി മാമയമായോ നീ ഭാരത്തെ കൊണ്ടു നാമാവശേഷമായി പോകും മുമ്പേ പാരാതെ കണ്ടെന്നെ പാലിച്ചു കൊള്ളേണം കാരുണ്യ കാതലെ കൈതൊഴുന്നേൻ വേദന പൂണ്ടൊരു മേദിനി താനുമായി വാർത്തിങ്കൾ മൗലിതന്നാലയത്തിൽ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. പാരാതെ ചെന്നവൾ ചൊല്ലി നിന്നെല്ലാരും പാലാഴി തന്നിലും ചെന്നു പിന്നെ വാരുറ്റു നിന്നോരു വാക്കുകൊണ്ടന്നേരം കാരണമായോരു കാരുണ്യപുരമം പാരിടം പൂരിച്ച ഭാരത്തെ പാലിച്ചു കൊള്ളേണം പാരാതെ എങ്ങനെ സങ്കടം പോക്കുന്നു തമ്പുരാനെ പങ്കനി വാണ്ടെങ്ങൾ സങ്കടം തീർക്കണം പങ്കജലോചന ശങ്കിയാത്തെ വാസവൻ മുൻപായ വാനവരിങ്ങനെ വാട്ടിന നേരത്തു വാരിജാക്ഷൻ പ്രത്യക്ഷനായിട്ടു ചൊല്ലി നിന്നിടീന ഭക്തിയെ കാണുമ്പോഴെന്നു ന്യായം ഉന്നമേ തന്നെയറിഞ്ഞു ഞാൻ പോരുന്നു മന്നിടം ചേരുന്ന വരെല്ലാം ഇന്നിങ്ങു വന്നിടും നിങ്ങളെന്നുള്ളതും എന്നുള്ളം തന്നിലുണ്ടോർച്ചയെന്നാൽ ഉപകാരം തന്നെ താളപ്പതിനോരോരോ വ്യാപാരം ചെഞ്ചമ്മേ ചെയ്വതിനായി മനുഷ്യനായി പിറക്കുന്നതുണ്ടു ഞാൻ അനഗതുണ്ടു ഭീഷുനുവായി മുത്തവനായി പിറന്നു നിന്നിടുമേ മുത്തിവിശേഷമത്യനന്ദൻ വാനവരെല്ലാരും ആദരവോടങ്ങും യാദവന്മാരായി പിറക്കമന്നിൽ മായയമേകുന്ന ദേവിയും വന്നങ്ങും മാനുഷിയായി പിറക്കും പിന്നെ വേണുന്ന കാര്യങ്ങൾ സാധിച്ചു കൊള്ളുക ചെണുറ്റു നിന്നു തുണപ്പതിനായി പാരാതെ പിന്നെ ഞാൻ പാരിഞ്ഞു പൂരിച്ച ഭാരത്തെ തീർത്തു തളർത്തു നന്നായി മേദിനി തന്നെ വേദന പോക്കൂ ഖേദിക്ക വേണ്ടായി നിങ്ങളാരും കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. വാനവരെല്ലാരും എന്നതു കേട്ടപ്പോൾ വാരിച്ച സംഭവം താനുമായി മേരിനി തന്നെ ഖേദത്തെ കിട്ടുടൻ മേളത്തിൽ പോയങ്ങു വിണ്ണിൽ ചുക്കാൻ ശ്രീമധുരപുരി എന്നൊരു നാമമായി മരിയായൊരു രാജധാനി യാദവന്മാർക്കെല്ലാം ആകാരമായി നാരിയിലുണ്ടായി പണ്ടുപാരിൽ നാരികൾക്കെല്ലാം ആധാരമായൊരു നാട്ടമഹാപുരി എന്ന പോലെ
സ്വർപ്പണം തന്നിലുള്ള ആശയുണ്ടായി വരാം നന്ദനം തന്നൂടെ നിന്നയെ ചെയ്യുമ മങ്ങിലെ നിന്നേടും നിഷ്കൂടങ്ങൾ നിർജ്ജര ദീപിക തന്നുള്ളിലേറുന്ന ഭൂമി ദീപികകൾ ധർമ്മിഷ്ഠരായോരെ ചിന്തിച്ചു കാണിലോ ധർമ്മശീലവും തന്മ പോലും ആഴങ്ങൾ കാണുമ്പോൾ തോയങ്ങരം തന്നിൽ പായുന്ന വന്നതിജാലം പോലെ സ്വർണ്ണൗഖം തന്നൂടെ തിന്മയെ കാണുമ്പോൾ തിന്നമൊന്നൊരുമേരു ശൈലം ദാനങ്ങൾ കാണുമ്പോൾ വാനവതാരുക്കൾ ഹീനങ്ങളായി വരും ദീനങ്ങളായി കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കുറച്ച് വായിച്ചു. വീരരായുള്ളോർത്തൻ വീരത കാണുമ്പോൾ നേരായി ഒരില്ലായി പാലിലാരും വിദ്യകൾ കൊണ്ടുള്ള വേലകൾ വിസ്മയം പോലുമർച്ചെടിയും അസ്ത്രങ്ങൾ കൊണ്ടവരഭ്യസിച്ചിടുമ്പോൾ എത്രയും പാഴ്പെടും ഭാർഗവനും കാമുകന്മാരുടെ കാന്തിയെ കാണുമ്പോൾ കാമേനും ചെഞ്ചമ്മേ അഞ്ചുപേറ്റം മാനിനിമാരുടെ മൺപിനെ കണ്ടിലും മേലകീനയായി നാണുമപ്പോൾ പെൺമാടം തന്നൂടെ അപ്പൂരി തന്നിൽ വിളങ്ങി നിന്നിടുന്ന ശില്പങ്ങൾ ഓരോന്നെ പാട്ടും കണ്ട വാസവ മന്ദിരം വായ്പോടു നിർമ്മിപ്പാൻ മാതൃകയായതെന്നു തോന്നും. അപ്പൂരി തന്നിലുള്ള അത്ഭുതം ചൊല്ലുവാൻ കേൾക്കുള്ളവരാരുമില്ലെന്നു വേണ്ട. തൽസാരം ഓർക്കിലോ വത്സരയും നിസ്സാരമായിട്ടേ വന്നു യാദവ വീരരും മപ്പൂരി കാലം ദേവകനാകുന്ന യാദവൻ തന്നൂടെ ദേവകിയാകുന്ന കന്യകയെ ശ്രീവാസുദേവർക്ക് നൽകിനാനങ്ങോട് ശ്രീപതി തന്നൂടെ അമ്മയാവാൻ നേടുന്ന ശ്രീവാസുദേവൻ തൻ പാട്ടമകന്നൂരു തേരിലേറി ദേവകിയാകിയ ജായയും താനുമായി പോവതിനായി തുടങ്ങുന്നേരം മോദനായി നിൽപ്പൊരു ദേവകൻ നൽകൂലി കാണവും നൽകിനാൽ താൻ സോദരി തന്നുടെ തോട്ടത്തെ ചെയ്യുവാനായി ആദരവോടു മുതിർന്നു കംസൻ ചാരത്തു ചെന്നങ്ങു വാരുറ്റ ചേർപ്പു സാരുറ്റ വേലയും ആചരിച്ചാൻ നാനാജനങ്ങളുമായി നടന്നങ്ങനെ നാനാ വിനോദവും മോദിയൂതി ആമോദിച്ചെല്ലാരും ആനന്ദൻ പോകുമ്പോൾ വ്യോമത്തിൽ നിന്നൊരു ചൊല്ലുണ്ടായി. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ദേവകി തന്നുടെ അഷ്ടമഗർഭത്തിൽ മേലി നിന്നുണ്ടായ ബാലകൻ താൻ നിന്നുടെ കാലനായി പോന്നു വന്നിടുന്നു എന്നതു ചിന്തിച്ചുകൊണ്ട് കംസാം ഘോരനായുള്ളൊരു കംസൻ താനും നേരൻ വീരതയായിരുന്നു നന്ദിയും ഭാവത്തെ കേവലം പൂണ്ടുടൻ ദേവകി തൻ കൊല ചെയ്വതിനായി തൽച്ചകം തന്നെ പിടിച്ചു വളർന്നൊരു കഡ്ഗവും വാങ്ങിയങ്ങി നിന്നാം കണ്ടു നിന്നിടുന്ന മാലോകരെല്ലാരും മിണ്ടലും പൂണ്ടു ചമഞ്ഞാറപ്പോൾ കണ്ണടച്ചിടിന കണ്ണുനിൽ തൂകിന തിന്നമങ്ങോടിനാൻ കിന്നരായി കൈതിരുമീടിനാൻ കൺചുവത്തിടിനാൻ കയ്യച്ചിടിനാൻ മെയ്യിലെങ്ങും കേസരി വീരൻ നാനനം തന്നിലെ കേവലം കേഴുന്നൊരേണം പോലെ മേവി നിന്നിടുന്ന ദേവകി ദേവീരൻ ദൈവമേ എന്നങ്ങു ചൊല്ലി ഘോരനായുള്ളൊരു കംസരെ നോക്കിയിട്ട് പാരം വിറച്ചു നടങ്ങുമപ്പോൾ ചൂരെ നിന്നിടുന്ന ലോകരെ നോക്കിയിട്ട് കോഴകുണ്ടേറ്റവും കേഴും. പിന്നെ ചങ്ങാതിമാരുടെ നൽമുഖം നോക്കി നിന്നിങ്ങനെ കർമ്മമെന്നും പിന്നെ അച്ഛനെ തന്നെയും മേച്ചമേ നോക്കി നീ ഉച്ചത്തിൽ നീളെ വിളിച്ചു കേഴും. മായ പ്രേമം പൂണ്ട മാമൻ തന്നെയും അമ്മയെ തന്നെയും അവണ്ണമേ അങ്ങളെ തന്നെ വിളിച്ചു നിന്നിടുന്ന നോങ്ങി നിന്നങ്ങു നടുങ്ങും. പിന്നെ
അനേക തുമ്പുവി തന്നെ അനേനം ജീനയായി മെല്ലവെ നോക്കി വീക്കും ദേവഗീതൻ ഭയമിങ്ങനെ വാസുദേവൻ തന്നെ ചെന്നു വിലക്കി നിന്നിടിന പൊട്ടി നിന്നിടുന്നൊരുള്ളവുമായി പാപനായ ഒരു കംസനോട് പിന്നെ ആപത്തു പോക്കുവാനായി ചൊന്നാൽ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കുറച്ച് വായിച്ചു. നിർമ്മല മാനസാനായി ഇങ്ങനെ വന്നിരുന്ന് ശങ്കയും കൈവിട്ടു പെൺകോല ചെയ്കയോ അങ്കലനായി ഇപ്പോൾ ഭേദമുണ്ടെന്നതിൽ കേവലം പെണ്ണല്ല സോദരിയല്ലോ ഇന്നാരീദാനം കേളിക്കഴിഞ്ഞുള്ളോരുത്സവമല്ലോടി കാലവും എന്നതുമൊത്തു ഭ്രാതാവായി നിന്നതും നീതാനത്രേ മാതാവായി നിന്നതും മാതാവായി നിന്നും ആരെയും വായിക്കുന്നുണ്ട്. അക്ഷരത്തെറ്റ് നല്ലോണം ഉണ്ടാവക്കില്ല. ചെയ്യോരാതെ ഇത്തരമായുള്ളോരത്തികളിങ്ങനെ സത്വരം ചെന്നവൻ ചൊന്ന നേരം പാവനായുള്ളൊരു കംസന്റെ മനസ്സം പാറയെ പോലെ അങ്ങാകയാലേ പിന്നെയും ചിന്തിച്ചു ചൊല്ലി നിന്നിടയിനാൽ ഇന്നനായി നിന്നവാനുമയായി ദേവകിയല്ലോ നിന്നൂടെ കാരനാൻ നേരുന്നൂരെന്നതു വന്നൂതല്ലോ അഷ്ടമനാകുന്ന ബാലകനല്ലോ നിൻ കഷ്ടതയ്ക്കുന്നു നിമിത്തമെന്നാൽ തെറ്റുകിട്ടിരുന്ന മക്കളെ എല്ലാമേ തെറ്റിന്നു നിൻ കയ്യിൽ നൽകാമല്ലോ പിന്നെ നീ ചിന്തിച്ചു വേണ്ടതു ചെയ്താലും വരാതവണ്ണം എന്നതു കേട്ടൊരു കംസന്റെ കോപവും മന്ദമായി വന്നു മെല്ലെ മെല്ലെ വസ്ത്രഹരീശൻ തളർന്നു നിന്നിടുന്ന പന്നകരിരന്തൻ കോപം പോലെ ഉദിതയായൊരു സോദരി തന്നെയും ആദരവോടങ്ങായിച്ചു നിന്നാർ. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ. ഇല്ല വായിച്ചില്ല. ചങ്ങാതിമാരായും മംഗളമാകുന്നു ചൊല്ലിപ്പൂണ്ടാർ അനകതും കൂടി നാനും അന്നേരത്തു മാനിനീതാനുമായി മന്ത്രിയാതെ സുന്ദരമായുള്ള മന്ദിരം പോകി ഞാൻ വന്തികൾ വാഴ്ത്തുന്ന വാർത്തയുമായി വലിയ തൊട്ടുള്ള ഉത്സവം തന്നെയും മേളമായി പിന്നെ ഞങ്ങൾ ആചരിച്ചാൻ പേറ്റു നിന്നോടു ചായയും താനുമായി മയം കളഞ്ഞു വസിക്കും കാലം ശുക്രുവായുള്ളൊരു ദേവകി ദേവിക്കു ഗർഭമുണ്ടായി കുമല്ലേ മെല്ലെ അത്ഭുത കാന്തിയായി ഭഗനല്ലാതോരോ അർബനായി വന്നു സുനുവെ കണ്ടു ആനന്ദിച്ചിരുന്നോരാനന്ദ ദാനകരുന്തുവിധിനയായി കണ്ണുനീർ തൂറുന്ന
ദേവകി തന്നെ കയ്യിൽ അന്നേരം വാങ്ങി നേരെ എട്ടെന്നു കൊണ്ടുപോയി കംസനു നൽകിനാൻ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ വേഗം വേഗം എന്നത് കണ്ടൊരു കംസനും അന്നേരം ചിന്തിച്ചു ചൊല്ലിനാൽ അല്ലെങ്കിൽ മേലിലുണ്ടാകുന്ന ബാലജനയല്ലോലൻ കൈവിട്ടു മാനിച്ചുരൻ ബാലനെ തന്നെയും ദേവകി കൈയിട്ട് ചാലെ തകിവിന കൊണ്ടുപോയി പിന്നെ ഞങ്ങളെല്ലാവരും തന്നോടെ മന്ദിരം തന്നിലിരിക്കും കാലം ആകലനായൊരു നാരദൻ കംസനോട് ആദരവോട് പറഞ്ഞനപ്പോ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ തന്നെയും വൈരിയെ തന്നെ ചിന്തിച്ചു വേണം നീ എന്നു ചെയ്യുവാൻ നിന്നോടെ വൈരികളായി നിന്നിടുന്ന വിണ്ണവരല്ലോ ഈ പാരിടത്തിൽ വിഷ്ണുവിരിഞ്ഞൊല്ലാതെ വന്നു പിറന്നിട്ടു വിഷ്ണികളായി ചമഞ്ഞിടിപ്പോൾ പണ്ടേ ഈ നിന്നോടെ വൈരിയായി മേവുന്ന കൊണ്ടൽ നേർവർണ്ണൻ താൻ ഇന്നു നേരെ ദേവകി തന്നൂടെ ഗർഭകനായിട്ടു മേവി നിന്നാശു പിറന്നു പിന്നെ നിന്നെയും നിന്നൂടെ ചേവകന്മാരെയും കൊന്നിടുമെന്നതു തേറിനാലും മാഴ്കാതെ നിന്നെ നീ കൊള്ളായിലോ ആകാതെ പോകുമേ ഭോജനാഥ നാരദനിങ്ങനെ ചൊന്നതു കേട്ടിട്ടു ഘോരനായുള്ളൊരു കംസനപ്പോൾ യാദവന്മാരോടു പോരു തുടങ്ങിയാൽ വാനവാനെന്നതു നന്ദി നേരെ വിടിതായവരോരോരോ നാടും വെടിഞ്ഞു നടന്നാരെങ്ങും പിന്നെ അണഞ്ഞവനാനകതുന്തുകി തന്നെയും ദേവകി തന്നെയും താൻ ചങ്ങല കൊണ്ടു തളച്ചു നിന്നിടിന തങ്ങളിൽ ചൊല്ല എന്നു നന്ദി ഉണ്ടായ ബാലകന്മാരെയും ചെഞ്ചമ്മേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ചിരി നിന്നിടുന്ന കംസനം നിങ്ങനെ മാറുകീടങ്ങളെ കൊന്നവാറെ സപ്തമമാകുന്ന ഗർഭവും ഉണ്ടായി തുത്തമയാകുന്ന ദേവകിക്കോ ലക്ഷ്മീശൻ താനെന്നു ചിന്തിച്ചു ചൊല്ലിനാൽ അക്ഷണം തന്മായ തന്നോടപ്പോൾ പാരാതെ പോകണം ഭൂതലം തന്നിൽ നീ കാര്യങ്ങൾ ഓരോന്നേ സാധിപ്പാനായി ദേവകി തന്നോടെ ഗർഭകനായിട്ടു മേവി നിന്നിടുമാനന്ദനെ നീ ഗോകുലം തന്നിൽ വസിച്ചു നിന്നിടുന്ന രോഹിണി തന്നിലങ്ങാക്ക വേണം ആനകദുന്ദുബി തന്നോടെ സൂനുവായി ഞാനും പിറക്കുന്നതുണ്ടു നേരെ നന്ദവിലാസിനി നന്ദനയായിട്ടു നന്നായി പോന്നു പിറക്ക നീയും കൊല്ലുവാനോമുന്ന കംസനെ വഞ്ചിച്ചു മെല്ലവേ പോയി കൊണ്ടമ്പരത്തിൽ മാലോകർക്കേലുന്നൊരാപത്തെ പോക്കുവാൻ ഭൂലോകം തന്നിൽ വസിക്ക പിന്നെ ഭക്തിയെ പൂണ്ടു ഭജിച്ചു നിന്നിടുന്നൊരർക്കലത്തെ തീർത്തു ഉണപ്പതിനായി ഭക്തിയെ പൂണ്ടു ഭജിച്ചു നിന്നിടുന്നു ഉണർപ്പതിനായി മാലയെന്നിടുന്ന ഭൂലോകവാസികൾ ആരംഭമായെഴും കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കാൽത്താരിൽ കുമ്പിട്ടു കൈവണങ്ങിടുന്ന കാത്തുകൊള്ളണമേ തമ്പുരാട്ടി ഇത്തരമോരോരോ നൽസ്തുതിയായൊരിനുത്തരമാമൊരു ഭക്തിയുമായി പാർത്തി വണങ്ങുന്നവരാക്കപ്പുണ്ടോരും സൂര്യന്മാരും മറ്റുള്ളവരും വൈകല്യം തീർക്കുന്ന വൈകുണ്ഠനിങ്ങനെ വൈകാതെ പോകുന്നു ചൊന്ന നേരം
ഇങ്ങനെ ചൊൽക്കേട്ട മായതൻ പോയി ചെന്നങ്ങനെ എല്ലാം അങ്ങ് ആചരിച്ചാൾ. ഇഷ്ടമായുണ്ടായ ഗർഭഭോജമ്പമ്മി നഷ്ടമായി പോയി ഇപ്പോൾ ദേവകിക്കോ എന്നൊരു വാർത്തയുമേ പൊങ്ങിത എന്നോ തുടങ്ങിന നാട്ടിലെങ്ങും അനകർന്നൂടി തങ്ങളുടെ ജന്മമാനിനിയായുള്ള രോഹിണിക്കോ സുന്ദരനായൊരു നന്ദനുണ്ടായി എന്നൊരു വാർത്തയും അവണ്ണമേ. ഛിദ്രിച്ചു പോയൊരു ഗർഭവും ചിന്തിച്ചു ദുഃഖിച്ചു ദേവകി മേവും കാലം. ആഗമം തന്നൂടെ കാതലിലായി മറഞ്ഞാരുമേ കാണാതെ നിൽപ്പോനപ്പോൾ ദേവകി തന്നൂടെ ഗർഭകനായിട്ടു മേവിനാൻ മേദിനി കല്ലൽ പോവാൻ. കുപ്പിയിൽ നിന്നൊരു നൽവിളക്കങ്ങനെ കുപ്പിയച്ചാലെ വിളക്കി ന്യായം. ഗർഭകമായുള്ള വൈഷ്ണവം ധാമാമ ഗർഭിണി തന്നെയും ഔവണ്ണമേ. ഗർഭത്തിനുള്ളൊരു ചിഹ്നവും പോന്നവൾ കൽപ്പമായി കാണത്തുടങ്ങി മെയ്യിൽ. നേർത്തു നിന്നിടുന്ന ഗാത്രങ്ങളെല്ലാമേ തീർത്തു തുടങ്ങിയതു നാളിൽ നാളിൽ. ആണുപോയെങ്ങാനും വീണോരു നാഭിയും പൂർണ്ണമായി തൂർണമെഴുത്തുടങ്ങി. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ അബുക്കുട്ട കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. അത് കുറേ സമയം പറഞ്ഞു. ഇങ്ങനത്തെല്ലാം വർണ്ണിക്കുന്നതുകൊണ്ടാണ് കൃഷ്ണഗാഥയോടൊരു അഖ്യായികളെല്ലാം വേണ്ടു. മാന്യമായുള്ളവരിത്രയം മഞ്ഞുപോയി ശൂന്യമായി അവതാരത്തിനെയായിരിക്കും നമ്മൾ ആനകതൊന്നു ഭീമാനിക്കും അവതാരം വായിക്കാൻ വന്നു. അപ്പോൾ നന്ദനുണ്ടായാൽ എങ്ങളെ സ്നേഹമില്ലെന്നതു ചിന്തിച്ചിട്ടെന്ന പോലെ ചാരുവായ്മേവും അമ്മാറോടു ചേരുന്നോരവം പുയങ്ങു ദൂരമായി. ബാലകൻ വേണമെമ്മാറോടു ചേരുവാൻ ഞാനിനി നീങ്ങണമെന്നോ അന്യമായി നിന്നുള്ള ഭൂഷണജാലവും ഒന്നൊന്നേ പോയി ചുരുങ്ങിയതായി. ഇരേഴു പരേനം ഭൂഷണമല്ലോയെ നാരിയിൽ നിന്നവനെന്തു ഛേദം. മാനിനിമാരുടെ മൗലികയമവൾ കാനൂടി. ഗർഭകനായുള്ളൊരർഭകൻ തന്നോടെ അംഗവികാരങ്ങൾ പിന്നെയും ഓരോന്നേ പൊങ്ങി തുടങ്ങിയതോ മേനി തന്നിൽ. വിശ്വമാശേഷം തന്നുള്ളേ ചത്തൊരു വിഷ്ണുവെ തന്നെ ദൂരത്തിലാക്കി മേനിടുന്ന ദേവകി തന്നെ ഗർഭിണിയായ ദേവകി തന്നെ അത്ഭുതകാന്തിയെ കണ്ടു കംസൻ തന്നിലെ നണ്ണിനാൻ എന്നുടെ കാലനായി വന്നവനിന്നവനെ കണ്ടതില്ലെന്നതു കൊണ്ടു കാണാം. എന്തിനി നല്ലതെന്നിനെ ചിന്തിച്ചാലേ തെറ്റങ്ങു വീഴുമ്പോൾ തെറ്റൊന്നു ചെന്ന് ഞാൻ പറ്റാതൊന്നാവിനും പാർത്തിടാതെ ഒന്നങ്ങു വീഴ്ത്തിനാലൊന്നിനും എന്നതേ ചിന്തിച്ചാൽ നല്ലതുള്ളൂ. ഇങ്ങനെ നണ്ണീനോരന്ധക നായകൻ തന്നോടെ ദാസരായുള്ളവരെ ആവലോമാക്കിയവൻ മന്ദിരം രൂപീനാൻ ദേവകി തന്നോടെ ഗർഭകനായോരു കേവലം തന്നെ അറിഞ്ഞു നേരെ ചാരത്തുന്നു കണ്ണു നിന്നിടിനാൽ വാരുറ്റു നിന്നുള്ളവനോരെല്ലാം. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ.